ഇന്നലെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്നലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ കടന്നു പോകുന്ന ചില ചരിത്ര മുഹൂർത്തങ്ങളെക്കുറിച്ച്, ആ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും പലപ്പോഴും അവയ്ക്ക് കാരണക്കാരായി തീരുകയും ചെയ്ത അപൂർവ വ്യക്തിത്വങ്ങളെക്കുറിച്ച്, അറിയപ്പെടുന്നവരും അജ്ഞാതരുമായ കുറെ മനുഷ്യർ നയിച്ച പല മുന്നേറ്റങ്ങളെയും അവർ തുടങ്ങിവെച്ച ചില കൂട്ടായ്മകളെയും കുറിച്ച്, വിധി നിർണായകമായി തീർന്ന ചില വഴിത്തിരിവുകളെയും വേർപിരിയലുകളെയും കുറിച്ച്, ചരിത്രത്തിൻ്റെ തന്നെ ഗതി തിരിച്ചുവെച്ച ചില ദശാസന്ധികളെക്കുറിച്ച്, ഇതൊക്കെ കണ്ടു നിന്നിരുന്ന പഴയ തലമുറയെയും വെറും കേട്ടറിവ് മാത്രമുള്ള പുതിയ തലമുറയെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നലെ. നമ്മുടെയൊക്കെ മനസ്സുകളെ ഒരേ സമയം തരളിതമാക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന കുറേ ഓർമ്മകൾ, ആ ഓർമ്മകളിലൂടെ ഒരിക്കൽ കൂടി ഇതാ ഇവിടെ ഇങ്ങനെയായിരുന്നു ഇന്നലെ. പണ്ട് വളരെ പണ്ട് വാതിൽപ്പുറങ്ങളിലേക്കും വർണ്ണക്കാഴ്ചകളിലേക്കും പറന്നുയരും മുൻപ് മലയാള സിനിമ പിച്ചവച്ചു നടന്നത് ഈ അകത്തളങ്ങളിലായിരുന്നു. കൗതുകമുണർത്തുന്ന എത്രയെത്ര വർത്തമാനങ്ങൾ ഈ സ്റ്റുഡിയോ ചുമരുകൾക്ക് പറഞ്ഞു തരാനുണ്ടാകാം. അരങ്ങിലെ അതിനാടകീയത ആവേശിച്ച അഭിനയ ചക്രവർത്തിമാരും അകലെ നിന്ന് വന്നു വീഴുന്ന ശബ്ദവീജികളെ തോൽപ്പിക്കാൻ അത്യുച്ചത്തിൽ പാടിത്തളരുന്ന ഗാനപ്രവീണരുമെല്ലാം ഈ ഫ്ലോറുകളിൽ മിന്നിത്തിളങ്ങിയവരാണ്. സിനിമയുടെ ആ ശൈശവകാലത്തിൽ നിന്നും നമ്മുടെ കാതുകളിലേക്ക് ഒഴുകിയെത്തുന്ന ലളിതമധുരമായ ഒരു ശബ്ദം, മലയാളിയുടെ കാൽപ്പനിക സങ്കല്പങ്ങളിലേക്ക് വാസന്തരാവിൻ്റെ വാതിൽ തുറന്ന് പറന്നു വന്ന മനോജ്ഞമായ ആ ഈണത്തിൻ്റെ പേരാണ് ശാന്താ പി നായർ. വാസന്തരാവിന്റെ വാതിൽ തുറന്നു വരും വാടാ മനസ്സിനിയേ, വാടാ മനസ്സിനിയേ.